മോർണിംഗ് സ്റ്റുഡൻസ്, എല്ലാവരും വളരെ സന്തോഷത്തിലായിരിക്കുമല്ലോ അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ മലയാളം ക്ലാസ്സിൽ ആദ്യത്തെ പാടെടുത്തിരുന്നു, നല്ലൊരു കവിത, നല്ല രസമുള്ളൊരു കവിത അല്ലേ? എല്ലാവരും വായിച്ചു നോക്കിയില്ലേ? കവിത വായിച്ചു, നമ്മൾ പറഞ്ഞ ഭാഗം വരെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി അല്ലേ? അതിൻ്റെ പഠന പ്രവർത്തനങ്ങളൊക്കെ നോക്കിയിരുന്നോ നിങ്ങൾ? നിങ്ങൾക്ക് സ്വന്തം ചെയ്യാൻ കഴിയുന്നുണ്ടോ? അപ്പം നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെങ്കിൽ മിസ് പറഞ്ഞു തരാം. നമുക്കൊരു കാര്യം ചെയ്യാം, അതിൻ്റെ കുറച്ച് ഭാഗം കൂടി നമുക്ക് എടുക്കാനില്ലേ? കുറച്ച് ഭാഗം കൂടി ഉണ്ട്, അതും കൂടെ നമുക്ക് എടുക്കാം, എന്നിട്ട് പറയാം. ഓക്കെ, അപ്പം നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെ വരെയായിരുന്നു പറഞ്ഞിരുന്നത് എന്ന് ഓർമ്മയുണ്ടോ? പോണേറെ ഉത്സാഹം ഉൾക്കൊണ്ടിവയ്ക്കൻ തോണം വെളുക്കും ഉഷസോ, ഇതെല്ലാം അവിടെ വരെയല്ലേ ക്ലാസ് പറഞ്ഞിരുന്നത്? ആ, എന്നാ ബാക്കിയൊന്ന് നോക്കി. അതിന് മിസ് പാടണ്ടല്ലോ, എല്ലാവരും പാടി ബൈ ഹാർട്ടായില്ലേ? വളരെ ഈണത്തോടുകൂടി എല്ലാവരും പാടിക്കഴിഞ്ഞോ? ഈണങ്ങളൊക്കെ കണ്ടെത്തിയ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ഭാഗം ഒന്ന് പാടി നോക്കാം. നിങ്ങൾ പാടില്ലേ? മിസ്സിൻ്റെ കൂടെ പാടില്ലേ? പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ, പാടി പറന്നെത്തി തത്തയെല്ലാം, കേടറ്റ നെല്ലിൻ കതിർ കാമ്പു കൊത്തി, കൂടാർ നദി കോർത്തു പോകുന്നു വാനിൽ, ചന്തം ധരക്കേറെയായി ശീതവും പോയി, അന്തിക്കു പൂങ്കാവിലാളേറെയായി, സന്തോഷമേറുന്നു ദേവാലയത്തിൽ, പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. എന്താണ് വരികൾ പറയുന്നത്? നിങ്ങൾ വായിച്ചു നോക്കിയേ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വായിച്ചാൽ ആശയം കിട്ടും അല്ലേ? ചില അറിയാത്ത പദങ്ങളുണ്ട് എന്നേ ഉള്ളൂ. അപ്പൊ എന്താണ്? പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു, പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ, പാടി പറന്നെത്തി തത്തയെല്ലാം. നിങ്ങൾ ഈ വിളഞ്ഞു നിൽക്കുന്ന നെൽവയലുകൾ കണ്ടിട്ടുണ്ടോ? ആ, എന്തൊരു രസാന്നറിയത് കാണാൻ. എന്തായിരിക്കും അതിൻ്റെ നിറം? വിളഞ്ഞു നിൽക്കുന്ന നെൽവയലുകളുടെ നിറം എന്തായിരിക്കും? ആ ഒരു ഇളം മഞ്ഞ കളറായിരിക്കും അല്ലേ? അപ്പൊ അത്, ആ നിറത്തെ കവി എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? പൊന്നിൻ്റെ നിറത്തോട്. നിങ്ങൾ കേട്ടോ, എന്തൊരു കവിയുടെ ഭാവന പോയ പോക്ക് നോക്കിയേ. പൊന്നിൻ്റെ നിറത്തോടാണ് ഉപമിച്ചിരിക്കുന്നത് അല്ലേ? മിസ്സിനെയൊക്കെ കുട്ടിക്കാലത്ത് മിസ്സൊക്കെ എന്താ ചെയ്തിരുന്നതെന്നറിയോ? ഈ നമ്മുടെ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്തെ നിങ്ങൾക്കിപ്പോൾ ഇല്ലാത്തൊരു കാഴ്ചയാണത്. നമ്മുടെ ഭൂമിയിൽ നിന്നും അല്ലെ, പ്രകൃതിയിൽ നിന്നും മറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. എന്താണെന്ന്, രണ്ട് വശങ്ങളിലും വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ, അതിൻ്റെ നടുവിലൂടെ ചെറിയ വരമ്പ്. ആ വരമ്പിലൂടെയായിരുന്നു പണ്ടൊക്കെ ആൾക്കാർ, നിങ്ങളുടെ പേരൻസിനോടൊക്കെ ചോദിച്ചാൽ അറിയാം, ഈ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു ചെയ്യുക. അപ്പം ഞങ്ങളൊക്കെ കുസൃതി കുട്ടികളല്ലേ, നിങ്ങളെപ്പോലെ കുസൃതികൾ ഞങ്ങൾക്കുണ്ടാവില്ലേ ചെറുപ്പത്തിൽ? അപ്പം എന്ത് ചെയ്യുന്ന അറിയാം, നെല്ലിൻ്റെ കതിരിങ്ങനെ പിടിച്ചു വലിക്കും, എന്നിട്ട് അത് പിടിച്ചു വലിച്ചിട്ട് ആരും കാണാതെ അതിൻ്റെ മുകളിൽ വിളഞ്ഞതിന് മുമ്പുള്ള നെല്ലാണെങ്കിൽ നമ്മളിങ്ങനെ കടിക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു പാലിങ് തെറിക്കും. വിളയുന്നതിന് മുമ്പുള്ളതാണെങ്കിൽ എന്നിട്ട് അതിങ്ങനെ അതിന് ചെറിയൊരു മധുരം ഉണ്ടാവും, അതിങ്ങനെ വായിലിട്ട് ഇങ്ങനെ കുടിക്കുക. അതൊക്കെ ആയിരുന്നു പണ്ടത്തെ കുട്ടികളുടെ വികൃതികൾ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്? പിന്നെ അത് നെല്ല് വിളഞ്ഞ് പാകമായി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയാവോ? ആ, അവിടെ കാവലിരിക്കും കർഷകർ. എന്തിനാ? ഈ മറ്റ് മറ്റ് ദേശങ്ങളിൽ നിന്നൊക്കെ ഈ സമയത്ത് പ്രാവുകളും തത്തകളൊക്കെ ഇങ്ങനെ പാറി വരും. എന്തിന്? നെൽക്കതിരുകൾ കൊത്തി തിന്നാൻ. അപ്പം അത് കർഷകർക്ക് നഷ്ടമല്ല, നെൽക്കതിരുകളും കൊത്തി പക്ഷികൾ പോയാൽ പിന്നെ അവർക്ക് കതിര് നെല്ലുണ്ടാവുമോ ബാക്കി? അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ, വലിയ തപ്പ് കൊണ്ടയ്ക്കും, എന്നിട്ടിങ്ങനെ പ്രാവും തത്തയൊക്കെ വന്ന് ഇങ്ങനെ ഈ നെൽക്കതിരിൻ്റെ മുകളിലിരിക്കുമ്പോൾ ഇവെന്ത് ചെയ്യും, ടപ് ടപ് എന്ന് പറയും, തപ്പ് ഇങ്ങനെ കൊത്തി ഒച്ച ഉണ്ടാക്കും. ആ സമയത്ത് അവയെന്ത് ചെയ്യും, കൂട്ടത്തോടും ഇങ്ങനെ പറക്കും, ഒന്നിച്ചാ പറക്ക സൗണ്ട് കേൾക്കുമ്പോൾ. എന്തൊരു രസമാണെന്നറിയാം, നല്ല ചിറകടി ശബ്ദമൊക്കെ കേൾക്കാൻ അല്ലേ? അപ്പോൾ ആ ആ ഒരു അനുഭവമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കവി ഇവിടെ വിവരിക്കുന്നത്. എങ്ങെന്താണ്? പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ, പാടി പറന്നെത്തി തത്തയെല്ലാം, കേടറ്റ നെല്ലിൻ കതിർ കാമ്പു കൊത്തി, കൂടാർ നദി കോർത്തു പോകുന്നു വാനിൽ. എന്ത് ചെയ്യാണ്? കതിർക്കാമ്പ് കൊത്തിയിട്ട് കതിര് വല്ലണ വായലാക്കിയിട്ട് തൻ്റെ കൂടുള്ള സ്ഥലത്ത് നോക്കിയിട്ട് പോവുകയാണ് ആര് ചെയ്യുന്നത്? ആ, തത്ത ചെയ്യുന്നത്. ചന്തം ധരക്കേറെയായി ശീതവും പോയി, അന്തിക്കു പൂങ്കാവിലാളേറെയായി. ചന്തം നിങ്ങൾക്കറിയാം അല്ലേ, ഭംഗി. പിന്നെ ധര, നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു വേടായിരിക്കല്ലോ. ധര എന്നുള്ള പദത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ധര ഭൂമി എന്നാണ് അർത്ഥം. ഭൂമിക്ക് വേറെ പദങ്ങൾ അറിയോ നിങ്ങൾക്ക്? അതൊക്കെയാ പര്യായ പദങ്ങൾ പഠിക്കാറില്ലേ നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ?
ആ ഭൂമിക്ക് ഏതൊക്കെയാ? ധരിത്രി, ചിതി അല്ലേ, ഇങ്ങനെ കുറേ അർത്ഥങ്ങൾ ഭൂമിക്ക് വേറെയും ഉണ്ട്. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന പുതിയ പുതിയ പദം ഏതാണ്? ധര. അപ്പം ഇവിടെ എന്താ പറയുന്നത്? ചന്തം ധരക്കേറെയായി ശീതവും പോയി അന്തിക്കു പൂങ്കാവിലാളേറെയായി. ഇപ്പം ചന്തം വളർന്നു. എന്തിനു വളർന്നു? എന്തിനാണ് ചന്തം വളർന്നത്? ഭൂമിക്ക് അല്ലേ. ശീതവും പോയി. ശീതം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പുതിയൊരു പദം അല്ലേ. ശീതം, ശീതം പറഞ്ഞാൽ തണുപ്പ്. ചന്തം തിരക്കേറെയായി ശീതവും പോയി അന്തിക്ക് പൂങ്കാവിലാളേറെയായി. അപ്പൊ സന്ധ്യാസമയമാകുമ്പോഴത്തേക്ക് പൂന്തോട്ടത്തിൽ ആളുകൾ വന്നു തുടങ്ങും. അതാണ് കവി പറയുന്നത്. ആരൊക്കെയാ? പൂമ്പാറ്റകളുണ്ടാവും, തേനീച്ചകളുണ്ടാവും അല്ലേ. പൂവുണ്ണൻ ഇങ്ങനെ പലരും എന്ത് ചെയ്യും? പൂങ്കാവിലേക്ക്, പൂന്തോട്ടത്തിലേക്ക് എത്തുന്നു. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. ഇതിപ്പോൾ വസന്തം വന്നപ്പോൾ സന്തോഷമേറുകയാണ് അല്ലേ പൂന്തോട്ടത്തിൽ. ഇവിടെ ദേവാലയം എന്ന് പറഞ്ഞ അമ്പലമാണ്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ നിന്നാൽ ആ പൂന്തോട്ടത്തെ അമ്പലമായിട്ട് കവി സങ്കല്പിക്കുന്നു. അമ്പലത്തിൽ വാദ്യശബ്ദങ്ങളൊക്കെ കേൾക്കാറില്ലേ, അതേപോലെ എന്താണ് സന്ധ്യയാകുമ്പോഴത്തേക്കും എവിടെയും പൂന്തോട്ടത്തിലും എന്ത് ചെയ്യാണ്? ആ ശബ്ദങ്ങളൊക്കെ കേട്ടു തുടങ്ങി എന്നാണ് ആരർത്ഥമാക്കുന്നത്? കവി അർത്ഥമാക്കുന്നു. ആരായിരുന്നു കവി? നമ്മുടെ ആ കുമാരനാശാൻ അല്ലേ. കുറേ കവിതകൾ മലയാള സാഹിത്യത്തിന് സംഭാവന നൽകിയ എഴുത്തുകാരനാണ് ആര്? കുമാരനാശാൻ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ബാലസാഹിത്യ കൃതിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. എടി, നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിരിക്കുന്ന കുറേ ക്വസ്റ്റ്യൻ ഉണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. ഉത്തരം നിങ്ങൾക്കറിയാം, എല്ലാം അറിയാം, നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ആ ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി നോക്കിക്കൂടെ നോട്ട്ബുക്കിലേക്ക്. ഓക്കെ, കവിത വായിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, നോട്ട്ബുക്കിലേക്ക് എഴുതി നോക്കുക. പിന്നെ അവിടെ സമാന ഇത് നമുക്കിതിലെ പഠന പ്രവർത്തനങ്ങളാണ്. സമാന പദങ്ങൾ കണ്ടെത്തി എഴുതുക. നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത പദങ്ങളുണ്ട്, ഡിസ്കസ് ചെയ്യാത്ത ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന പദങ്ങളും ഉണ്ട്. അപ്പം അത് അതിൻ്റെ അർത്ഥം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആ കോളത്തിലേക്ക്, അവിടെ ഒരു കോളം കണ്ടോ അല്ലേ, നിങ്ങൾക്ക് എഴുതാനുള്ളൊരു കോളം ഉണ്ട്. അത് ഓർഡറിലല്ല കൊടുത്തിരിക്കുന്നത്, അത് ആ കോളത്തിലേക്ക് അർത്ഥം നോക്കിയിട്ട് എഴുതിയെടുത്താൽ മതി. പിന്നെ ഒന്നിനൊത്തിരി, ഒന്നിനൊത്തിരി എന്ന് പറഞ്ഞാൽ ഒരു പര്യായ പദം പറഞ്ഞില്ലേ നിങ്ങളോട് അല്ലേ. ധര, ധരിത്രി, ചോണി, ക്ഷിതി ഇങ്ങനെയൊക്കെ പറയാറില്ലേ. അതേപോലെ ഇവിടെ പിന്നെ മാനം, മാനത്തിന് എത്രയാ? മാനം എന്നുള്ളതിന് നമ്മൾ വേറെ എന്തൊക്കെ പറയും? പര്യായ പദങ്ങളായിട്ട് പറയാവുന്നത് ആകാശം, ഗഗനം, വാനം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അതേപോലെ കുറച്ച് പദങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിരിക്കുന്ന പദങ്ങൾ അതിൻ്റെ കുറച്ചെണ്ണത്തിൻ്റെ ആൻസർ അവിടെ ഉണ്ട്. ആൻസർ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അത് കണ്ടെത്തി എഴുതിയാൽ മതി. ഓക്കെ, അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് ഒരു എക്സാമ്പിൾ മിസ് പറഞ്ഞു തരാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് പൂവ് അല്ലേ. പൂവിന് എന്തൊക്കെ പദം കൊടുത്തിട്ടുണ്ട് നോക്കിയേ, എവിടെ കൊടുത്തിട്ടുണ്ട് നോക്കിയേ. മലർ, പിന്നെയോ? പൂവിന് മലർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത്? ആ കണ്ടെത്തി എഴുതുക. അതേപോലെ തന്നെ കാട് കൊടുത്തിട്ടില്ലേ, ആരണ്യം, കാനനം. അങ്ങനെ കണ്ടെത്തി അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. അത് വേണമെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ എഴുതിയാൽ മതി. ടെക്സ്റ്റ് ബുക്കിൽ എഴുതാനുള്ള സ്ഥലമുണ്ട്. ദെൻ വിശേഷണം കണ്ടെത്താം. തേനീച്ച, ക്ഷീണത്വം ഓരാത്ത തേനീച്ച. പാടം, പാടത്തിന് എന്തായിരുന്നു വിശേഷണം കൊടുത്തിരിക്കുന്നത്? എന്താണ് അത് നോക്കി കണ്ടെത്തുക. കാറ്റ്, അതേപോലെ തന്നെ ദേവാലയം, ഇതൊക്കെ കണ്ടെത്തി എഴുതിക്കൂടെ. പിന്നെ നമ്മൾ ആ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പിക്ചർ കണ്ടിട്ടുണ്ട്. ഒരു ഒരു തത്ത നെല്ലിൽ കതിർക്കാമ്പ് കൊത്തിരിക്കുന്ന ഒരു പിക്ചർ. അപ്പം ആ ചിത്രവുമായി ബന്ധപ്പെട്ട വരികൾ കണ്ടെത്തി എഴുതിക്കേ. സിമ്പിളാണ് അല്ലേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കവിതയിലെ വരികൾ ഒരു നാലെണ്ണം എഴുതുക. ഓക്കെ, യെസ്. പിന്നെ പദങ്ങൾ പിരിച്ചെഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കിയേ. അവിടെ നമ്മൾ വായിച്ച സമയത്ത് കണ്ടോ നിങ്ങൾ പൂക്കുന്ന അശോകം, പൂക്കുന്നിലങ്ങി എന്നൊക്കെ കണ്ടില്ലേ. അപ്പം പൂക്കുന്ന ശോകം, അപ്പം എന്താ അതിൻ്റെ അർത്ഥം? പൂക്കുന്നു അശോകം, അങ്ങനെയല്ലേ നമ്മൾ പിരിച്ചെഴുതുക. പൂക്കുന്നിതാ, പൂക്കുന്നു ഇതാ അല്ലേ. പൂക്കുന്നിലങ്ങി, പൂക്കുന്നു ഇലഞ്ഞി, അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറയില്ലേ. അതേപോലെയുള്ള വരികളുണ്ട് അവിടെ. അത് നിങ്ങൾ എന്ത് ചെയ്യുക? പിരിച്ചെഴുതുക. പിരിച്ചെഴുതാന്ന് വിട്ട് വിട്ട് എഴുതിയാൽ മതി. അതായത് എങ്ങനെ എഴുതാം? ഫസ്റ്റ് ലൈൻ നോക്കിയേ. ഉല്ലാസം ഈ നീണ്ട കൂകൂടരവത്താൽ,
ഉല്ലാസം ഈ നീണ്ട കൂകുരവത്താൽ. അങ്ങനെയാണ് എഴുതുക. അങ്ങനെ എഴുതാൻ അറിയില്ലേ? ആ എല്ലാവർക്കും അറിയാം. അപ്പം അടുത്ത വരികളൊക്കെ അങ്ങനെ എഴുതി വെക്കണേ. അപ്പോൾ നമ്മളൊരു കവിത അല്ലേ, വസന്തകാലത്തെക്കുറിച്ച് എഴുതിയ ഒരു കവിതയാണ് നമ്മൾ പഠിച്ചത്. അതേപോലെ വസന്തകാലത്തെക്കുറിച്ച് എഴുതിയ മറ്റൊരു കവിത ഉണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. ഉണ്ട്, വായിച്ചു നോക്കിയേ. വളരെ രസകരമായിട്ട് വായിക്കാം നമുക്ക് അല്ലേ. ആ അതൊന്ന് വായിച്ചു നോക്കാം. പിന്നെ എന്താ, എന്നിട്ട് അത് വായിച്ചു നോക്കിയിട്ട് ആ കവിതയ്ക്ക് നല്ല ഒരു ഹെഡിങ് കൊടുക്കാം നമുക്ക്. ഹെഡിങ് പറഞ്ഞാൽ ശീർഷകം അല്ലേ. ആ പിന്നെന്ത് ചെയ്യാം, നമുക്ക് ഇതേപോലെ ഒരു കവിതയും രചിക്കാം. എങ്ങനെ, ഈ വസന്തകാലത്തെക്കുറിച്ചും പൂക്കളെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു കവിത നാല് വരി രചിച്ചു നോക്കൂ. അതും ടെക്സ്റ്റ് ബുക്കിൽ തന്നെ, ടെക്സ്റ്റ് ബുക്ക് സ്ഥലമുണ്ട്, അതിലേക്ക് അവിടെ എഴുതിയാൽ മതി. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്തുള്ളത് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ പഠന പ്രവർത്തനങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യില്ലേ? എന്നുള്ള സഹായമൊക്കെ ടീച്ചർ നൽകിയില്ലേ? ഇനി സ്വന്തമായിട്ട് എഴുതാലോ. ആ പഠന പ്രവർത്തനങ്ങളൊക്കെ സ്വന്തമായിട്ട് നോട്ട്ബുക്കിലേക്കോ ടെക്സ്റ്റ് ബുക്കിലേക്കോ ഒക്കെ എഴുതുക. എന്നിട്ട് നിങ്ങളെ ടീച്ചറിന് അയച്ചു കൊടുക്കുക. കാണിച്ചു വാങ്ങിയിട്ട് കാണിച്ചു കൊടുത്തിട്ട് ടിക്ക് വാങ്ങാൻ നമുക്കിപ്പോൾ കഴിയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അയച്ചു കൊടുത്താൽ ടിക്ക് കിട്ടൂലേ? ആ അപ്പം എല്ലാം അയച്ചു കൊടുത്താൽ ടീച്ചറ് നിങ്ങൾക്ക് ഗുഡും വെരി ഗുഡും ഒക്കെ തരും. ഓക്കേ, ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കേ, ബൈ ബൈ.